നിങ്ങൾ സെയിൽസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് 2 സാലറി ഉണ്ടാവും. ഒന്ന് സ്റ്റാർട്ടിങ്ങിലും ഒന്ന് എൻഡിങ്ങിൽ ഇൻസെന്റീവ് ആയിട്ട്, ഒന്ന് നോർമൽ സാലറി, ഒന്ന് ഇൻസെന്റീവ് ആയിട്ട്, അല്ലെ? സോ ഞാൻ സെയിൽസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് എന്നെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്ത, എനിക്കൊരു 6 ഡിജിറ്റ് ഇൻകം ജനറേറ്റ് ചെയ്യാൻ സഹായിച്ച ഒരു ബുക്ക് ഉണ്ട്. സോ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇത് സെയിൽസ് സ്റ്റാർട്ട് ചെയ്ത് ഗിവ് അപ്പ് ചെയ്യാൻ പോകുന്ന ആൾക്കാർക്കും ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് ഗിവ് അപ്പ് ചെയ്യാൻ പോകുന്ന ആൾക്കാർക്കും വേണ്ടിയിട്ടുള്ള ഒരു ബുക്കാണ്. സോ ഈ ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ട്രാൻസ്ഫോർമേഷൻ ആസ് എ പേഴ്സണാലിറ്റി വൈസും അതേപോലെ തന്നെ നിങ്ങളുടെ ഈ മോണിറ്ററി ബെനിഫിറ്റ് ഇസ് ഹ്യൂജ്. ഈ ബുക്കിന്റെ പേരാണ് ദ മാജിക് ഓഫ് തിങ്കിങ് ബിഗ്, ഡേവിഡ് ഷെവാർട്സിന്റെ. സോ ഈ ബുക്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ ലിമിറ്റ് ചെയ്യുന്ന കുറെ ബിലീഫ് ഉണ്ട് ഈ കാര്യങ്ങൾ. അതേപോലെ എക്സ്ക്യൂസസ്, ഇതെങ്ങനെ ടാക്കിൾ ചെയ്യാം, ഈ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ഇയാൾ ഈ ബുക്കിൽ എഴുതിയിട്ടുണ്ട്. സോ ഇത് വായിച്ചു കഴിഞ്ഞാൽ, ഇത് വായിച്ചാൽ മാത്രം പോരാ, സോ അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ നോക്കണം, എന്നാലേ കാര്യമുള്ളൂ.